Ini macam, look, local brothers, we are a group of Punjab brothers. Malayati berada. Noku sahuran kita. Ini pulleda kali kerja, lalu talley talley ana sate, allah tu berada lalu, nyanggal utarwadi kalal. Pini itu ayum, podya nyanggal na sakshama ayu vigar itu manis. Samu hium, samskari berum, manusutu berum ayu rekrey rekrey perkrey. Kalau kotin asyutri nasi kita. Punjab brothers, yes. Pulleda bagi jeep lalu. Mau nerete ice cream di nilio? Ah, dah. Pat beri uye. Pono beri kia. Alun da. Yelun da macet dulu. Muru ulangan ni lulus sarkere nalla da. Bawa bawa. Tadi suwi lah. Tapi enggak nama kana. Mau ni. Mau nang kita rujuk. Nang kita auto sebut cula. Ada. Adi ni nyanyi ngontu pula. Ini nyanyi ngada gua kuda mau vale. Yara mau ni. Itra cerupat le itra beli da masa beri le kumbu hari pun. Nyanyi da masa la. Kari apa ni? Yara kurine. Yaitu anda paham, anggaran mereka akan apa? Ya, boleh ni lah, nampak ni lah. Kita cerita ni dah asal terhalau, jadi pelupa kita lah. Boleh. Brothers, yes, follow me. Ah, panjai. Ini cerita ni halal madiri, halal puri ciri kita lah. Uri kalau ni nanti ada rumah. Ini idea. Ah, nama kita hari baru kiri polis kaya sendaki, jeli poya lah. Oh, apa cerita borat? Nama kita hari baru agak tu. First idea. Hari baru kiri kesan tak kau tak? Kes? Ni ni kalau tali kolah lah. Kau idea. Asalnya, uru gan idea. Nama kiri sekilah perhatiin boleh lah. Ini ada. Ada. Theatre cellum bol, praya burti agatah cerkane, theatre ar potur tu, nampal dresa bodu. Idea. Itrayum, burti kita orang idea. Jangan ada live bi kita. Orang idea. Lepas ni hello orang idea. Aha, bawa para. Yang nanti mana negali akan? Ayu. Ini cerkane potur tu kalau nanda ada di bayi. Bayi, niapa pernah ada? Ayu, tu negam parayo. Mandu selai, nenggal orang kainya, ini jiwitan parau. Aduh, guna, saya dah nak pergi ke? Enna, saya baru yang nak kari denda, brothers. Alah, buthi lah, tu mereka, jenggal dah kuteril. Buthi orang, orang tering le beranu lolo. You are appointed. Jenggal dah jauh le, dengar nariyo. Ariya lolo. Very good. Ice cream ala, chana guna. Kena. Iden dengar nariyo. Ah, enda kali kutiya sutra. Alah. Ini bah, cokelat kuteng. Ia lunda, roadin dah otta mati tu lekam. Walau one day mandi kerumbo, nyanggal awal awen undau, biar orang ikam. Brothers, GP carry ke? Egi lunda ni buat ni. Great, mungil dormitory bomba. Ah, okay. Ii pada ratri lenne paranjy beder di ceta. Rajan dekandil ti pari, wanjigi, ni poy legil. Cawatie portakum. Yende kata batera tu cawatie portakan ni kiraya. Ninne cawatie portakan tengah dia pernah. Manchin organam, lagi cawatie kerakarai. No awelit. Nini ke pagi ni ni kuade? Pagi le ambil lara no awelit buti irindo waicit tu bandai. Emani ratri lontakai. Yeri di kuti kote ta. Nyaan ini dalang kuri toki bete. Or shadi beri kiam. Toka mana? Ninne antiam marana riki. Ida dah sini tiend tuonu, poy toranu ude. Onnu poy torakra. Jangan orang itu anda ramai kurai. Kesihatan itu turun kesihatan. Wadil itu kondo ah, turun mana? Orang wadil ada nyal, mati orang wadil turun. Orang minta airi kerja. Do, tambah yang turun dulu. Pinya, ini kira apa ni end? Che, orang kemarin ada, yang itu kondo, yang itu kondo. Ada kari benda. Yang itu kondo. Yang kandu beri kila nak kerja le? Ini, saya nak. Paksa, ini saya dah ni anak. Ini pun boleh.
ചാണകമുണ്ട്? ഉണ്ട് ചെണ്ടയൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്നെ പറ്റിച്ചിട്ട് മുങ്ങാന്ന് കരുതിയല്ലേ. എങ്ങോട്ടായി പോക്ക്? ഇനി മുതൽ ഞാനിവിടെ ഉണ്ടാവും. ഈശോയെ, ഒരു കണക്കിനെ ഒഴിവാക്കിയത്, ഇനി മരണത്തെ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ എന്നെ പറഞ്ഞു വിടാനുള്ള പരിപാടി ആലോചിക്കുകയാണല്ലേ? ഏതായി പയ്യൻ? എന്റെ അച്ഛന്റെ അനിയൻ. ഓ, എപ്പോ എത്തി? എത്തിയതല്ല, വലിഞ്ഞു കേറിയതാ. ഏതായി കുട്ടി? പഞ്ചർ ബ്രദേഴ്സിന്റെ തിരക്കിട്ട വർക്കിനിടയ്ക്ക് ഇവന്റെ കാലിലൊരു മുള്ള കയറി. അതെ, അല്ല. അപ്പൊ തന്നെ ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് പറഞ്ഞു വിട്ടതാ ഇവനെ. ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാതെ സ്ഥലമിടാൻ നോക്ക്. എങ്ങോട്ട്? നിന്റെ വീട്ടിലോട്ട്. എനിക്ക് വീടില്ല. ആ, വീടില്ല പോയി ലോൺ അപേക്ഷിക്കും. അല്ല, ഈ 12 വയസ്സായ കുട്ടിക്ക് വീട് വെക്കാൻ ലോൺ കൊടുക്കുവാ സാറേ. അപ്പൂപ്പ, ഈ രാത്രി ഞാൻ എവിടെ പോവാനാ? കൊച്ചു കുഞ്ഞല്ലേ, ഇന്നത്തേക്ക് ഇവിടെ കിടക്കട്ടെ, നാളെ കാലത്ത് പറഞ്ഞു. നിലത്ത് കിടന്നാലേ എനിക്ക് തണുക്കും, പിന്നെ ഉറക്കത്തിൽ ചെലപ്പോ ഞാൻ മൂത്രം ഒഴിക്കും. അതെ, ആ ചെറുക്കൻ മൂത്രം ഒഴിക്കുള്ളു, ഞാനുണ്ടല്ല. ജോജുവനെ ഇവനെങ്ങനെ വിട്ടാ പറ്റൂല, ഇവനിട്ടൊരു പണി കൊടുക്കണം. ഇത്രയും വേണോ അപ്പൂപ്പ? വേണം. അവൻ നമ്മളോട് പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോ ഇത്രയെങ്കിലും ചെയ്യണം. രാവിലെ കൊടുത്താ മതി. ഇത് വായിച്ച് അവരത് ശരിക്ക് കുളിച്ച് കോരട്ടെ. 5 കിലോ അരി ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പറഞ്ഞാ പോലും ഇത്രയും തിരക്കാണൂല. അതിന് നിന്നോട് ആരും റേഷൻ കടയിൽ പോവാൻ പറഞ്ഞില്ല. റേഷൻ കടയിലല്ല, മദ്യഷാപ്പിൽ തന്നെ പോയത്. അത് എന്നേ നിർത്തി? ഇപ്പൊ ബിവറേജ് കോർപ്പറേഷൻ. ആ കോർപ്പറേഷനിൽ തന്നെയോ പോയത്? ക്യൂ കണ്ടാ തോന്നും കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ മനുഷ്യ ചങ്ങല പിടിച്ചാണെന്ന്. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അതെ അതെ, ഈ മദ്യം കണ്ടുപിടിച്ചത് ആരാണാവോ? മദ്യം കണ്ടുപിടിച്ചത് മധ്യപ്രദേശിലെ മദ്യപാനിയായ ഒരു മധ്യവയസ്കൻ ഡോക്ടർ മദ്യപാനി. സ്മോള്, ലാർജ്, പെഗ്, പൈന്റ്, ഫുള്ള്, വാള്, ഇതെല്ലാം അടിക്കാനുള്ള സെറ്റപ്പാണോ? അല്ലടാ, അയാളുടെ ഡിഗ്രിയാണ്. നോക്കി അടിച്ച് കൂമ്പോട്ടാ നോക്ക്. പൈസ കൊടുക്കുന്നില്ലെങ്കിലും ഈ 5-സ്റ്റാർ ഹോട്ടലിൽ ഇത് ചവിട്ടി പുറത്താക്കത്തത് നമ്മുടെ ഭാഗ്യം. രാവിലെ എല്ലാവരും ചായ മോന്തണല്ലേ, അതിന്റെ കാശ് കൊടുത്തില്ലെങ്കിൽ നാളെ മുതൽ അതും കട്ട്. പിന്നെ ഒരു ചായക്കട. എടാ, തക്കിട പരിഗണന പരിപാടിയൊക്കെ നിർത്തിയിട്ട് വേറെ വല്ല പണിയും ചെയ്താലോ? എന്തു പണി? മോഷണം. എന്നിട്ട് വേണം കള്ളൻ എന്ന ചീത്ത പേരെയൊക്കെ. ഇപ്പൊ തന്നെ അഡ്രസ് ഇല്ലാത്തവനാ ഞാൻ, അനാഥൻ. ആവാരാഹും ആവാരാഹും. നിർത്തണം. ശരിയാ, ആവാരാഹും, ഞാൻ അനാഥനാ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിന്നോട് ആശ കേക്ക് ആവാരാഹും പാടുന്നു കണ്ടില്ലടാ, ആശ കരയുന്നത് കണ്ടില്ലടാ. ഞാൻ വെറുതെ പാടിയതാ. ദൈവമേ, അപ്പൊ കാശേന്ന് ബുക്ക് ചെയ്ത് പാടിയിരുന്നെങ്കിലാ. എടാ, നിങ്ങൾക്കറിയോ, ഈ തെരുവിൽ ഒറ്റയ്ക്ക് വളർന്ന് എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലായിരുന്നു. എന്ത് ചോദിക്കാനും പറയാനും ഞങ്ങളില്ലേ? ആശാൻ എന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കി. പാവം പിറന്നിരിക്കണ എന്റെ അച്ഛൻ എന്നെ ഗൾഫിൽ അയക്കാൻ പറ്റുന്ന കാശ് കളറടിച്ചോട്ട് പോയി. എന്നിട്ടും ആ കള വീട്ടാൻ വേണ്ടി ഇന്നും ആശാന്റെ പുറകെ ഈ ചാണകക്കൂട്ട ചോദ്യം നടക്കണില്ലേ? നടക്കണ്ട, നടക്കണ്ട. അവിടെ ഈ മുടിഞ്ഞ കുടിയാണ് എല്ലാത്തിനും കാരണം. നാളെ ഞാൻ കുടി നിർത്തും. ആശാനെ, നാളെ അവധിയാണ്, സൺഡേ. എന്നാ മറ്റന്നാ നിർത്താം. എന്താടാ, എന്ത് പറ്റി? ആശാനെ, ആശാന്റെ കാര്യം ഓർത്തിട്ട് അവന്റെ സങ്കടം ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ടല്ല പിന്നെ വെള്ളം അടിച്ചാ കൊഴിഞ്ഞു വിടരുത്. ഇങ്ങനെ മസിൽ പിടിച്ച് കല്ല് പോലെ നിൽക്കണം. 34 ഇവിടെ 34. എന്തായി ഉമ്മച്ചേച്ചി? ഒരു സാധനം തന്നെ വിട്ടിട്ടുണ്ട്. ഉമ്മച്ചേച്ചി, എന്ത് സാധനം? എന്തേടാ? പോടക്കെ, പോട പോട പോട. മൊട്ടേന്ന് ഇരിക്കില്ല അവനും. ഇപ്പൊ അവൻ കർത്താവേ,
ഒരു ലെറ്റർ വായിക്കാനുള്ള സ്വാതന്ത്ര്യം ഗാന്ധിജി നേടിത്തന്നില്ല കർത്താവേ. എന്റെ ജീവന്റെ ജീവനായ ജാക്കി ചാൻ, ജാക്കി ചാൻ. ഞാൻ അവിടെ വരുമ്പോ അടുപ്പം കാണിക്കാത്തോണ്ട് എന്നോട് പിണക്കമാണോ? നമ്മൾ കൂടുതൽ സംസാരിക്കും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്താൽ എല്ലാവർക്കും സംശയം തോന്നും. അതുകൊണ്ട് സ്നേഹം തൽക്കാലം മനസ്സിൽ മാത്രം മതി. മതി മതി. ജാക്കിച്ചായൻ സുന്ദരനാണ് കേട്ടോ. ജാക്കിച്ചായന്റെ അത്രയും സൗന്ദര്യം എനിക്കില്ലെന്നറിയാം. പക്ഷേ എന്റെ കൂട്ടുകാരി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ കുറെ മരുന്നുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വാങ്ങാൻ എന്റെ കയ്യിൽ കാശില്ല. ജാക്കിച്ചായൻ വാങ്ങിത്തരുമെന്ന വിശ്വാസത്തോടെ ലിസ്റ്റ് ഞാൻ എഴുതുന്നു. മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ 5 കിലോ ഉഴുന്നുപരിപ്പ്, മേനി അഴക് വർദ്ധിപ്പിക്കാൻ 2 കിലോ കടല, തലമുടി വളരാൻ 1 ടിൻ ശുദ്ധമായ വെളിച്ചെണ്ണ, കണ്ണിറത്തിലെ കറുപ്പ് മാറ്റാൻ 1 കിലോ ഉരുളക്കിഴങ്ങ്. അവിടെ കറുപ്പില്ലല്ലോ. കൈമുട്ടിലെ കറുപ്പ് മാറ്റാൻ പൊറോട്ട മാവ് തന്നെ വേണം. കള്ളി അപ്പൊ ടോട്ടൽ ബ്ലാക്ക് ആണല്ലേ. പിന്നൊരു കാര്യം പറഞ്ഞു, അടുത്ത ആഴ്ച എന്റെ പിറന്നാളാണ്. എനിക്ക് 1 പവന്റെ മാല വാങ്ങിത്തരും എന്ന വിശ്വാസത്തോടെ ജാക്കിച്ചായന്റെ സ്വന്തം ഉമ്മ. ഇതിനെല്ലാത്തിനും കൂടി 1000 രൂപയെങ്കിലും വേണ്ടി വരും. എന്റെ കർത്താവേ, പ്രേമത്തിനൊക്കെ ഇപ്പൊ ഇത്ര വിലയുണ്ടോ? എനിക്ക് ഭയങ്കര വയറുവേദന. ഡോക്ടറെ കാണണം, മരുന്ന് അടിക്കണം, ഇഞ്ചക്ഷൻ ചെയ്യണം, സ്കാൻ ചെയ്യണം. 5000 രൂപ ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ നിനക്ക് തന്ന ഈ കീടനാശിനി എടുത്ത് ഞാൻ ചാകേണ്ടി വരും. പോടാ. അപ്പൊ നീ എനിക്ക് തരൂലേ? ഉറപ്പാണ്. പോടാ പട്ടി, പോടാ പട്ടി. എടാ സൈഫ്, നിന്റെ അടുത്ത് കാശൊന്നുമില്ലെന്ന് എനിക്കറിയാം. കാശിലേ തരാൻ വന്നാണോ? അതല്ല, നിന്റെ ഈ മാല 1 ആഴ്ചത്തേക്ക് എനിക്കൊന്ന് മറിക്കാൻ തരാമോ? ആഹാ, എടാ ഇങ്ങനെയൊക്കെയല്ലേ കൂട്ടുകാരെ സഹായിക്കാൻ പറ്റുള്ളൂ. എന്നാ വെച്ചോ. താങ്ക്സ്. അതാ ഇത് പണയം വെച്ച 5000 രൂപ കിട്ടോ? അതെനിക്കറിയില്ല, ഞാൻ 15 രൂപയ്ക്ക് വാങ്ങിച്ചതാ. 15000 രൂപയ്ക്ക്? വെറും 15 രൂപയ്ക്ക്? ദിസ് ഈസ് റോൾഡ് ഗോൾഡ്. ദരിദ്രവാസി, പണയം വെക്കാൻ ഒരു മാല പോലും ഇല്ലാത്ത തെണ്ടി. നീയൊക്കെ എന്തിനാണ് ഇവിടെ വസിക്കുന്നത്? നിനക്കൊന്നും ഒരു കാലത്ത് ജോലി ശരിയാവില്ലടാ. എനിക്കൊരു 5000 രൂപ വേണം. അമേരിക്കക്ക് പോണോ? അല്ല, അമ്മക്ക് സുഖമില്ല. എത്ര വയസ്സായി? അമ്മക്ക് 40-45. 50 അമ്മക്ക് സുഖമില്ല. 5000 രൂപ വേണം. ഓഹോ ബ്രദർ, ഇതുപോലുള്ള അത്യാവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ പരസ്പരം കൊടുത്തും വാങ്ങിയുമാണ് ഇതുവരെ ജീവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കൊടുക്കാം. 5000 രൂപ തെറ്റമ്മയുടെ പേര് കള്ളം പറഞ്ഞ് കാശ് പിരിക്കാൻ നടക്കുന്ന തെണ്ടി. കാശില്ലെങ്കിൽ അത് പറഞ്ഞ പോലെ എന്തിനാണ് തല്ലിയത്? നോക്കിക്കോ, നിങ്ങളുടെ ഒന്ന് സഹായം ഇല്ലാണ്ട് ഞാൻ കാശുണ്ടാക്കും. എങ്ങനെ? അന്തസ്സായിട്ട് തെണ്ടും. അവൻ പറഞ്ഞത് കേട്ടോടാ, അവൻ നമ്മളെ പോലെ ജീവിക്കുമെന്ന്. അതിനെത്തിരി പുളിക്കും. ബ്രദേഴ്സ്, റിലാക്സ്.